ഇപ്പം സമയം ഒരു 4 മണിയായി. ഹക്കു കോവിഡൊക്കെ ആയത് കാരണം അങ്ങനെ പുറത്തൊന്നും പോകാനില്ല. അപ്പൊ ഞങ്ങൾ തൊട്ടടുത്ത് കുറച്ച് മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഉള്ളൊരു കാട് പോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ നിഖിലയും ബാലയും കൂടെ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പോയി നോക്കാം അല്ലേ? ഹക്കു എങ്ങോട്ടാ പോകുന്നേ? വെള്ളമൊക്കെ കാണാനാണോ? ഓടി നടക്കൂ, ഓടി നടക്കൂ, ഓടി. അമ്പോ, വണ്ടി വിടുവോ? ഓക്കെ, അപ്പം ഞങ്ങൾ സ്കൂട്ടിയിൽ പോകാമെന്നൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ വ്ളോഗൊക്കെ ചെയ്യല്ലേ, അപ്പം നടന്നു പോവാം, ഹക്കു നടക്കുന്നൊക്കെ കാണിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ ദൂരമൊന്നുമില്ല നമ്മളെ വീട്ടിൽ നിന്ന്. പക്ഷേ ഹക്കു ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇത്രയൊക്കെ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമായിരുന്നു ഹക്കു. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലം അത് ആ കാണുന്നതാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര വെള്ളമൊന്നും പക്ഷെ കാണാനില്ല. കഴിഞ്ഞ വർഷം ഇതിനേക്കാളൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പ്രളയമൊക്കെ ആയിരുന്നുകൊണ്ടായിരിക്കാം നമ്മൾ ഇതിനേക്കാളൊക്കെ വെള്ളം പ്രതീക്ഷിച്ചാണ് വന്നത്. ഹക്കുന് ഇഷ്ടായോ? ഹക്കുന് ഇഷ്ടായോ? ആ പറയൂ, മൂളല്ലേ, ആ പറയൂ. ആഹാ, ഒന്നുകൂടി എടുക്ക്. കുഞ്ഞു ഫിഷ് ഉണ്ടോ നോക്കിയേ, ഫിഷ് ഉണ്ടോ നോക്കിയേ. എവിടെ? ഉള്ളിലോ? ഹക്കുന് ഇഷ്ടായോ?
ഇരിക്കൂ. കലക്കി അമ്മ കുറച്ച് വെള്ളം കുഞ്ഞിട്ട് കൈക്ക് എടുത്തു തരാം. അവിടെ ഇരിക്കൂ, ഇരിക്കൂ, കൈ കാണിക്കൂ. ഇങ്ങനെ പിടിക്കൂ, ഡ്രസ്സ് നനയോ അല്ലെങ്കിൽ. ഓക്കെ ചാടൂ. ഓട് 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 ഓട്. ഓക്കെ, അപ്പം ഹക്കുവിന് ഏകദേശം മതിയാന്ന് തോന്നുന്നു. അവൻ തന്നെ വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞതേ നടക്കുന്നുണ്ട്. ഇതാണ് അപ്പം ഞങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ വൈകുന്നേരം നടക്കാൻ പോകും അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്തേക്ക് കഴിഞ്ഞ വർഷം മഴ പെയ്തപ്പോൾ വന്നതായിരുന്നു. അന്ന് ഇതിനേക്കാളൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം പ്രതീക്ഷിച്ച അത്ര വെള്ളം ഇല്ല ഇവിടെ. അപ്പം ഇതാണ് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിച്ച വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരെ ചേട്ടാ. അയ്യോ അയ്യോ ഊരല്ലേ ഊരല്ലേ, വീട്ടിൽ പോയിട്ട്